നിങ്ങളുടെ ഫേവറേറ്റ് ഷോസ് ഇനി ഒരിക്കലും മിസ് ആവില്ല. ഇപ്പോൾ സി ഫൈവിലൂടെ കാണും നിങ്ങളുടെ ഫേവറേറ്റ് ഷോ തികച്ചും സൗജന്യമായി. സുധാമണി, അയ്യോ, അപർണ്ണന്റെ അച്ഛനും അമ്മയെല്ലാം നേരത്തെ ഇങ്ങ് വന്നോ? ആ ഷീറ്റെല്ലാം എടുത്ത് മാറ്റി വേഗം വേഗം ചെല്ല്. നേരെ ഉച്ചയായി. ഇപ്പോഴാണോ ഈ പിള്ളേരൊക്കെ എഴുന്നേക്കുന്നേ? ഇതൊക്കെ എരണക്കേടാ. വീട്ടിലെ മൂദേവി കേറും, രണ്ടാളും നേരത്തെ എണീക്കും. അവധി ദിവസങ്ങളില് കൊറച്ചൊന്ന് വൈകും. അതാ അങ്കിൾ, ഗുഡ് മോർണിംഗ്. ഗുഡ് മോർണിംഗ്. നിങ്ങൾ എല്ലാരും 10 മണി കഴിഞ്ഞേ വരുമെന്ന് അപർണ പറഞ്ഞിരുന്നു. കൊറച്ചൊന്ന് നേരത്തെ വരാമെന്ന് കരുതി. എന്തായാലും ഭക്ഷണം എല്ലാം ഒരുക്കി കഴിഞ്ഞു. ഉച്ചക്ക് സദ്യക്കുള്ള പായസം വരെ റെഡിയാക്കിയിട്ടുണ്ട്. അപ്പുമോൾ എവിടെ? അപർണ എവിടെ? അപ്പുമോൾ എന്തിത്? ഇവിടെ ചില ദിവസങ്ങളിലെ വീടുകളിൽ ഉച്ചവരെ വെള്ളം കിട്ടൂല. പുറത്തൊരു പൊതു ടാപ്പുണ്ട്, ആടന്നായിരിക്കും അന്ന് എല്ലാരും വെള്ളം എടുക്കുന്നത്. ഇവിടെ വെള്ളം കോരാനാണോ ഞങ്ങളുടെ മോളെ ഇങ്ങോട്ട് അയച്ചത്? ഇവളുടെ കോലം കണ്ടില്ലേ? ഇന്നലെ ഇങ്ങോട്ട് അയച്ചപ്പോ എങ്ങനെയായിരുന്നു? ഇപ്പൊ നിക്കുന്നത് കണ്ടില്ലേ എന്റെ ഈശ്വര? യോ അപർണന്റെ അമ്മ, ഞാൻ നിർബന്ധിച്ച് പറഞ്ഞതാ വെള്ളം ഞാൻ പോയി എടുക്കാന്ന്. അപർണ മോൾക്ക് പക്ഷെ ഒരേ നിർബന്ധം, അങ്ങനെ മോളെ ഇഷ്ടത്തിന് പോയതാ, അല്ലാണ്ട് ഞാൻ നിർബന്ധിച്ചതല്ല. സത്യം പറഞ്ഞ മമ്മി, എനിക്ക് ഈ പൈപ്പിന് ചോട്ടി പോയി വെള്ളം എടുക്കുന്ന പരിപാടി അങ്ങ് ഇഷ്ടപ്പെട്ടു. പലരുമായിട്ട് സംസാരിച്ചു, കുറെ പേരെ പരിചയപ്പെട്ടു, പ്രത്യേകതയുള്ള കഥാപാത്രങ്ങളെ കിട്ടി. സുധാമണിയെ സേവിയാൻ വേണ്ടിയല്ലേ നീ ഇങ്ങനെയൊക്കെ പറയുന്നത്? അല്ലല്ല, വിവാഹം ചെയ്ത് വന്ന് കയറിയില്ല, അതിനു മുമ്പ് തന്നെ അവളെ ബുദ്ധിമുട്ടിച്ച് തുടങ്ങിയല്ലേ. അയ്യോ മാഡം, എന്തെങ്ങനെയെല്ലാം പറയുന്നേ? അപർണനെ ഞാൻ ബുദ്ധിമുട്ടിച്ചു എന്നാ? എന്റെ മോളാ ഈ നിൽക്കുന്ന അപർണ. പഞ്ചാര വർത്താനം പറയാൻ ചെലവില്ലല്ലോ. ഓ, എന്നാലും എന്റെ മഹേഷേ, യാമിനി, പഠിത്തം ഉണ്ടായിട്ട് നിങ്ങക്ക് തിരിച്ചറിവില്ലാതെ പോയല്ലോ. എന്റെ അച്ഛമ്മേ, എനിക്കിതൊന്നും ഒരു ബുദ്ധിമുട്ടേ അല്ല. നിനക്ക് ബുദ്ധിമുട്ടില്ലായിരിക്കാം, പക്ഷേ ഞങ്ങൾക്ക് ഇങ്ങനെ നിന്നെ കാണുന്ന പ്രയാസമാണ്. ഇവിടെ എന്താ നടന്നേന്ന് ഞാൻ അറിഞ്ഞില്ല, പക്ഷേ ഒരു കാര്യം എനിക്കറിയാം. സ്വയം കഷ്ടപ്പെടാനല്ലാതെ മറ്റാരെയും കഷ്ടപ്പെടുത്താൻ എന്റെ അമ്മയ്ക്ക് അറിയില്ല. അപർണ പറഞ്ഞല്ലോ, അപർണ സ്വന്തമായിട്ട് പോയതാണെന്ന്. പിന്നെ എന്റെ വ്യക്തിപരമായ അഭിപ്രായത്തിൽ വീട്ടു ജോലി ചെയ്യുന്നത് വളരെ നല്ല കാര്യമാണ്. ആണായാലും പെണ്ണായാലും വീട്ടിലുള്ളവർ വീട്ടു ജോലി അറിഞ്ഞിരിക്കണം. എന്നാലേ ഇവളെ അയച്ചതേ വീട്ടു ജോലി ചെയ്യാനല്ല. ഇറ്റ്സ് ഓക്കേ മമ്മി. ഡൗൺലോഡ് ചെയ്യൂ സി5 ആപ്പ്, കാണൂ എല്ലാ എപ്പിസോഡുകളും സൗജന്യമായി.